കെ എസ് ഹരിഹരൻ വീണ്ടും എ ബി സി പ്രേക്ഷകരോട് സംസാരിക്കുന്നു. ഇന്ന് ഹരിഹരൻ സംസാരിക്കുന്ന വിഷയം SFIയുടെ വർത്തമാനം, SFIയുടെ ഭാവി, SFIയുടെ ഭൂതം. ഇത് മൂന്നും ചേർത്താണ്. SFIയുടെ ഭൂതം എന്ന് വിളിക്കുന്നത് എല്ലാ അർത്ഥത്തിലും ഇന്ന് ഏതാണ്ട് മലയാളിക്ക് വലിയ ഭീതി ഉണ്ടാക്കുന്ന ഒരു വാക്കായി മാറിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വിവാദ വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം SFIക്ക് ഈ വിദ്യാർത്ഥിത്വം എന്ന് പറയുന്ന ഒരു സംസ്കാരം, സ്റ്റുഡൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ബേസിക് കൾച്ചർ നഷ്ടപ്പെടുന്നു എന്നതാണ് വിപുലമായ ഒരു നിരീക്ഷണം എല്ലാ ഭാഗത്തു നിന്നും. അത് CPMനോടോ SFIക്കാരോടോ ഉള്ള ശത്രുത കൊണ്ട് മാത്രമല്ല, കേരളത്തിന്റെ ഭാവി തലമുറയുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള എല്ലാവരുടെയും ഒരു വലിയ ആശങ്കയായിട്ട് അത് മാറിയിട്ടുണ്ട്. അവർക്ക് ബേസിക് ആയിട്ട് പഠിക്കാനുള്ള ഒരു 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 വിദ്യാർത്ഥിയുടെ അടിസ്ഥാന സ്വഭാവം, സമഭാവന, മനുഷ്യരോട് പെരുമാറാനുള്ള വിനയം, മര്യാദ, മാത്രമല്ല അധ്യാപകരെ, ഗുരുക്കന്മാരെ ബഹുമാനിക്കാനുള്ള സംസ്കാരം, ഏറ്റവും മാതൃകാപരമായി പെരുമാറുന്ന, സ്വപ്നങ്ങൾ സൂക്ഷിക്കുന്ന, സ്വപ്നങ്ങൾ വളർത്തിയെടുക്കുന്ന, സ്വപ്നങ്ങൾക്ക് സഹജമായ പ്രണയങ്ങൾ പൂക്കുന്ന, അങ്ങനെ ഒരു ഒരു ക്യാമ്പസിനെ സ്വപ്നം കണ്ടിരുന്ന മലയാളിക്ക് പകരം ഇന്ന് കേൾക്കുന്ന വാക്കുകളൊക്കെ ഇതൊക്കെയാണ്. ഇടിമുറികളാണ്, രക്ഷാപ്രവർത്തനങ്ങളാണ്, അധ്യാപകർക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ്. അത് നേരത്തെ നമ്മൾ കേട്ടത് വിക്ടോറിയ കോളേജിൽ നിന്നാണ്, പിന്നെ കേട്ടത് മഹാരാജാസിൽ നിന്നാണ്, ഇപ്പൊ കേൾക്കുന്നത് തിരുവനന്തപുരത്തെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്നാണ്. ഇങ്ങനെയുള്ള വളരെ വളരെ മൗലികമായ പ്രശ്നങ്ങൾ കേരളത്തിന്റെ വിദ്യാർത്ഥി ജീവിതത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുണ്ട്. യഥാർത്ഥത്തിൽ SFI വലിയ സ്വപ്നങ്ങൾ പങ്കുവെച്ച ഒരു പ്രസ്ഥാനം നമുക്കറിയാം. 1936 ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടായ AISF, ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ, പിന്നീട് രാഷ്ട്രീയമായ കാരണങ്ങളാൽ വന്നു ചേർന്നാണ് 1970 SFI ഉണ്ടാകുന്നത്. SFIയെ കുറിച്ച് കേരളത്തിനുള്ള ആശങ്ക അഖിലേന്ത്യാ തലത്തിൽ തന്നെ SFIയെ നയിച്ച, ഞാൻ നോക്കുമ്പോൾ ഇതുവരെയുള്ള 14 പ്രസിഡന്റുമാരിൽ ഏതാണ്ട് 10-ലേറെ പേര് മലയാളികളാണ്. അവരാണ് പിൽക്കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കളായി CPMന്റെ പോളിറ്റ് ബ്യൂറോയിലൊക്കെ എത്തിയ നേതാക്കളുമാണ്. അതുകൊണ്ട് കേരളത്തിന് SFIയെ കുറിച്ചുള്ള ആശങ്കകൾ കേവലം ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയോടുള്ള വിരോധമോ അവർ കാണിക്കുന്ന ഏതെങ്കിലും അബദ്ധങ്ങളോടുള്ള വിയോജിപ്പോ മാത്രമല്ല, CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയോടുള്ള ആശങ്കയുമല്ല, മറിച്ച് നമ്മുടെ ഭാവി തലമുറയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, അവരുടെ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കകളാണ്. കുറെ കൂടി ആഴവും ഉയരവുമുള്ള ആശങ്കകളാണ്. ആ ആശങ്കകളാണ് എനിക്കും ഹരിഹരനും ഒക്കെ പങ്കിടാനുള്ളത്. ഞങ്ങളുടെയൊക്കെ വിദ്യാർത്ഥി കാലത്തെ, വിദ്യാർത്ഥി ജീവിതകാലത്തെ SFI ലീഡർഷിപ്പ് എന്ന് പറയുന്നത് സഖാവ് എന്ന് അക്ഷരാർത്ഥത്തിൽ മനസ്സറിഞ്ഞ് ആണും പെണ്ണും ഒക്കെ ഒരുപോലെ ക്യാമ്പസുകൾ മന്ത്രിച്ചിരുന്ന ചില പേരുകളാണ്. അതിൽ സഖാവ് സുരേഷ് കുറുപ്പിന്റെ പേരുണ്ട്, സഖാവ് CP ജോണിന്റെ പേരുണ്ട്. പക്ഷെ ആ ഒരു കാലം എത്തി നിൽക്കുന്നത് എവിടെയാണ്? അങ്ങനെയാണ്, ആർഷോയുടെ കാലത്താണ്, ചിന്താ ജെറോമിന്റെ കാലത്താണ്. ഇവരെന്താണ് മലയാളിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ധാർമ്മികത തൊട്ടു തീണ്ടാത്ത ഒരു വിദ്യാർത്ഥി സംസ്കാരം, മാനവീകത തൊട്ടു തെറിച്ചിട്ടില്ലാത്ത ഒരു പൊതു ജീവിത സംസ്കാരം മലയാളിക്ക് സമ്മാനിക്കാൻ എങ്ങനെയാണ് SFI എന്ന പ്രസ്ഥാനത്തിന് സാധിക്കുന്നത് എന്ന ചോദ്യം കെ എസ് ഹരിഹരൻ, അതിനോടൊപ്പം സഞ്ചരിച്ച ഒരാൾ, നമ്മളോട് പങ്കിടുന്നു. നമുക്ക് കേൾക്കാം. ഹരി, പ്ലീസ്. SFI 1970 മുതൽക്ക് കേരളത്തിലെ ക്യാമ്പസുകളിലും ക്യാമ്പസിന് പുറത്തും ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച സംഘടനയാണ്. 1970 SFI രൂപപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി ക്യാമ്പസുകളിൽ മുഴുവൻ KSUവിന്റെ കുത്തകയായിരുന്നു. ഇന്ന് ക്യാമ്പസുകളിൽ SFIയുടെ കുത്തക ഉള്ള പോലെ തന്നെയായിരുന്നു 1970 KSUവിന്റെ കുത്തക. വലിയ ക്രിമിനലുകൾ ഉണ്ടായിരുന്നു, വലിയ സംഘർഷങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, SFIക്കാർക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതാണ്ട് 35 വരുന്ന SFI പ്രവർത്തകർ രക്തസാക്ഷികളായിട്ടുണ്ട്. അങ്ങനെ ഒരു പൊരുതി കയറിയ വലിയ രീതിയിൽ സംഘർഷങ്ങളിലൂടെ കടന്നു വന്ന ഒരു സംഘടനയാണ്. സ്വാഭാവികമായിട്ട് അത്തരം സംഘർഷങ്ങൾ, ബലി, രക്തസാക്ഷിത്വങ്ങൾ, മർദ്ദനങ്ങളൊക്കെ അനുഭവിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നവർ ചരിത്രത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ പണ്ട് എന്തായിരുന്നു KSU അതേ രീതിയിലേക്ക് മാറുകയാണ്. അതാണ് ഇന്നത്തെ ഒരു പ്രതിസന്ധി. 1970 SFI തുടങ്ങിയിട്ട് അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞ് 1980 മുതൽ SFIയുടെ ഒരു വലിയ കുതിച്ചുകയറ്റമുണ്ട്. CP ജോണും സുരേഷ് കുറുപ്പും നേതാക്കളായി വന്ന സമയത്താണ് SFI ക്യാമ്പസുകളിൽ വലിയ തരം കൊണ്ടുവയ്ക്കിയത്. ക്യാമ്പസിന് പുറത്തും അതിൻ്റെ അലവലി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് വളരെ പ്രസിദ്ധമായിരുന്നു, വളരെ പ്രചാരം ഉണ്ടായിരുന്ന, ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കൊക്കെ പ്രിയപ്പെട്ടിരുന്ന കലാകൗമുദി വാരികയുടെ കവറായിട്ട് സുരേഷ് കുറുപ്പിന്റെ ചിത്രം ജയചന്ദ്രൻ നായർ എന്ന് പറയുന്ന പത്രാധിപർ കൊടുക്കുന്നത്.
അതിന്റെ തലക്കെട്ടിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, കാറ്റ് നക്ഷത്രത്തിലേക്ക് മാറി വീശുന്നു എന്നാ. കേരളത്തിലെ വിദ്യാർത്ഥി രംഗത്ത് നിന്ന് ഒരു പൊതുപ്രവർത്തനം രൂപപ്പെടുന്നു, ഒരുപാട് പൊതുപ്രവർത്തനം രൂപപ്പെടുന്നു, അവർ ഭാവി കേരളത്തെ ഇന്ത്യയെ നയിക്കാനുള്ള ആളുകളാണ് എന്ന പ്രതീക്ഷയാണ് ആ കവർ സ്റ്റോറിയിൽ ഉണ്ടായിരുന്നത്. സുരേഷ് കുറുപ്പ് കോട്ടയം മണ്ഡലത്തിൽ തൊട്ട് പിന്നാലെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. കോട്ടയം പോലെ വലതുപക്ഷത്തിന്, കേരള കോൺഗ്രസിനും കോൺഗ്രസിനും സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ നവാഗതനായ സുരേഷ് കുറുപ്പിന്റെ ക്യാമ്പസ് നിന്ന് നേരെ വന്ന് മത്സരിക്കുക, വിജയം വിസ്മയകരമായി. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള എസ്എഫ്ഐ പ്രവർത്തകർ അവിടെ ക്യാമ്പയിന് പോയി. തോമസ് ഐസക്കും സിപി ജോണാണ് ചുമതല വഹിച്ചത്. പല തരത്തിലുള്ള ഇടപെടലുകൾ അവിടെ ഉണ്ടായി. സുരേഷ് കുറുപ്പിനെ പോലെ മാന്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ വിജയമായിട്ട് അതിനെ നമ്മൾ കണ്ടു. പിന്നീട് എസ്എഫ്ഐയെ നയിച്ച എല്ലാവരും കേരളത്തിലെ മന്ത്രിമാരായി. ഇന്നത്തെ മന്ത്രിസഭയിൽ പോലും എസ്എഫ്ഐയുടെ നേതാക്കളാണ് ഉള്ളത്. തൊട്ട് മുമ്പത്തെ മന്ത്രിസഭയിൽ എസ്എഫ്ഐയിലൂടെ വന്ന നേതാക്കളാണ്. പക്ഷെ ഇന്ന് എസ്എഫ്ഐ ആ ഭൂതകാലത്തെ മുഴുവൻ തകർക്കുന്ന ഒരു രീതിയിലാണ് മാറുന്നത്. ഇന്ന് എസ്എഫ്ഐ എന്ന് പറയുന്നത് ഏതെങ്കിലും നിരക്കുള്ള ലക്ഷ്യങ്ങളില്ലാത്ത ഒരു സംഘടനയാണ്. കഴിവുകളിൽ എസ്എഫ്ഐക്ക് സോഷ്യലിസം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്, ജനാധിപത്യം എന്നുള്ള ലക്ഷ്യമുണ്ട്, സ്വാതന്ത്ര്യം എന്നുള്ള ലക്ഷ്യമുണ്ട്. അത് അവരുടെ കൊടികളിലുണ്ട്. ഇന്ന് എസ്എഫ്ഐയുടെ കൊടി ഏന്തി നടക്കുന്നവർക്ക് സ്വാതന്ത്ര്യത്തെ കുറിച്ചോ ജനാധിപത്യത്തെ കുറിച്ചോ സോഷ്യലിസത്തെ കുറിച്ചോ വലിയ ധാരണയൊന്നുമില്ല. ഇപ്പൊ എസ്എഫ്ഐയുടെ മുദ്രാവാക്യം, ഞാനൊരു ഒരു ഞെട്ടിപ്പോയ മുദ്രാവാക്യം ഉണ്ട്, കൈയും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എസ്എഫ്ഐ പറയുന്നു പറഞ്ഞൊരു ഒരു പെൺകുട്ടി വിളിക്കുകയാണ്. അതെന്തൊരു മുദ്രാവാക്യമാണ്! ഒരു ക്യാമ്പസിനകത്ത് കൈയും വെട്ടും കാലും വെട്ടും തലയും വെട്ടും മുദ്രാവാക്യം വിളിക്കുന്ന ക്രിമിനൽ പ്രവർത്തനം. ആ മുദ്രാവാക്യത്തിന്റെ പേരിൽ തന്നെ ആ കുട്ടീനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വിട്ടതാണ്. പക്ഷെ ഒരു പെൺകുട്ടിയാണ്. പ്രിൻസിപ്പാളിന്റെ രംഗത്ത് ഞങ്ങൾ അടുപ്പ് കൂട്ടും, അദ്ദേഹത്തിന്റെ രണ്ടു കാലം തല്ലി ഒടിക്കും എന്ന് പറയുന്നത് ഒരു ഒരു വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യമാണ്. അതുപോലെ തന്നെ ഈ മഹാരാജാസിലെ പ്രിൻസിപ്പാളിന്റെ കസേര കത്തിക്കുക, വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പാളിനെ റീത്ത് വെക്കുക, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പാളിനെ അധിക്ഷേപിക്കുക തുടങ്ങി ക്രിമിനലുകളുടെ ഒരു നഴ്സറി ആയിട്ട് എസ്എഫ്ഐ ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ സിപിഎം നേരിടുന്ന വലിയ പ്രതിസന്ധി വലിയ തോതിലുള്ള മാഫിയ രാഷ്ട്രീയത്തിലേക്ക് അവരുടെ പ്രവർത്തകരെ കൂപ്പുകുത്തുന്നതാണെങ്കിൽ അതിന്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും. ക്യാമ്പസുകളിൽ മുഴുവൻ എസ്എഫ്ഐയുടെ ഒരു ടെററാണ്, ഒരു ഭീകര അന്തരീക്ഷമാണ്. എല്ലാ ക്യാമ്പസിലും ഇടിമുറികളുണ്ട്. അവർ സിദ്ധാർത്ഥനെ പോലെ ഒരു കുട്ടിയെ 3 ദിവസം ഭക്ഷണം കൊടുക്കാണ്ട് ഇടിച്ച് കൊല്ലുകയാണ്. ജർമ്മനിയിലെ നാസികളെ പറ്റി പറയുന്ന ഒരു കാര്യം, നാസികൾ ആളുകൾ കൊല്ലും, പല രീതിയിൽ കൊല്ലും, പക്ഷെ കൊല്ലുമ്പോഴും അവർ ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കൊടുത്തിട്ടേ കൊല്ലുള്ളൂ. എസ്എഫ്ഐക്കാർ തുള്ളി വെള്ളം കൊടുക്കാണ്ടാണ് സിദ്ധാർത്ഥനെ കൊന്നത്. ഇതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. എത്ര എത്ര മനുഷ്യ വിരുദ്ധമാണ്! ഇത് കേരളീയ പൊതുസമൂഹത്തിനകത്ത് വലിയൊരു ഷോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഷോക്കിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഓരോ ദിവസവും എസ്എഫ്ഐ നേതാക്കളുടെ വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാകുന്നത്. അവര് എതിരാളികളെയല്ല, ബന്ധുക്കളെ പോലും ആക്രമിക്കുന്നു. എഎസ്എഫിന്റെ ഒരു നേതാവ് വന്നിട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് എസ്എഫ്ഐക്കാരുടെ ആക്രമണം ഞങ്ങൾക്കെതിരെയുണ്ട്, അവരെ മുന്നണിയിൽ നിൽക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് ഏറ്റവും ഗൗരവത്തോടു കൂടി അവരാണ്. അപ്പം നിമിഷരാജ് എന്ന് പറയുന്ന ദളിത് പെൺകുട്ടിയെ എസ്എഫ്ഐയുടെ ഇപ്പോഴത്തെ അഖിലേന്ത്യാ സംസ്ഥാന നേതാവ് തന്നെ മോശമായിട്ട്, അതൊന്നും പുറത്തു പറയാൻ പറ്റില്ല, ചാനലിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ല വാക്കുകൾ, അങ്ങനെ ആക്രമിക്കുക. ആക്രമിച്ചു എന്ന് മാത്രമല്ല, ദളിത് പെൺകുട്ടിയായ നിമിഷ രാജുവിന് പിന്നീട് ഹയർ സ്റ്റഡീസിന് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയില്ല. അതാണതിലെ അതിലെ ഏറ്റവും വലിയ ട്രാജഡി. ആ കുട്ടി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു, അത് റിജക്ട് ചെയ്യപ്പെട്ടു. എം ജിയിൽ അപ്ലൈ ചെയ്തു, റിജക്ട് ചെയ്യപ്പെട്ടു. കാലിക്കറ്റിൽ അപ്ലൈ ചെയ്തു, റിജക്ട് ചെയ്യപ്പെട്ടു. എസ്എഫ്ഐയുടെ മർദ്ദനത്തിനിരയായ അതിന് ചെറുത്തെ ഒരു പെൺകുട്ടിക്ക് പിന്നീട് ഹയർ സ്റ്റഡീസിന് പോകാൻ കേരളത്തിൽ ഒരു ക്യാമ്പസിലും അനുവാദം കിട്ടത്തില്ല. അവരെവിടെ അപ്ലൈ ചെയ്താലും അത് എസ്എഫ്ഐക്കാരും ഈ കോളേജിലും ക്യാമ്പസിലും ഒക്കെ ഉള്ള അധ്യാപകർ, സിപിഎംകാരായ അധ്യാപകരും ചേർന്നിട്ട് അത് തട്ടിക്കളയുക. ആ കുട്ടി വെറുതിരിക്കണം. ഒരു ദളിത് സമൂഹത്തു നിന്ന് വരുന്ന ബ്രില്യന്റ് ആയ ഒരു പെൺകുട്ടി, അക്കാഡമിക് ആയിട്ട് ശേഷിയുള്ള ഒരു കുട്ടി ഇപ്പൊ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകുന്നത് എസ്എഫ്ഐ എതിർത്തു എന്നുള്ള ഒരൊറ്റ കാരണമുണ്ട്. ഇത് നമ്മൾ കാണേണ്ടത് ഒരുതരം ബംഗാളിൽ ഇതാണ് ആരംഭിച്ചത്. ബംഗാളിൽ എസ്എഫ്ഐയുടെ കുഴപ്പങ്ങളിൽ നിന്നാണ് സിപിഎം തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയത്. ആദ്യത്തെ സംഭവമായിട്ട് ഇപ്പൊ ബംഗാളിലെ അവിടുത്തെ ഗവൺമെന്റിന്റെയും അവിടുത്തെ പാർട്ടിയുടെയും ഈ എസ്എഫ്ഐ അടക്കമുള്ള സംഘടനകളുടെയും അരഗൻസിനെ കുറിച്ച് വന്നൊരു പുസ്തകമുണ്ട്. സുർജ്യ ഭൗമിക് എന്ന് പറയുന്ന പത്രപ്രവർത്തനം എഴുതിയ ഒരു പുസ്തകമാണ്, ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന്. ഗ്യാങ്സ്റ്റർ സ്റ്റേറ്റ് ആണ്, ഗുണ്ടകളുടെ സ്റ്റേറ്റ് ആണ്, ഗ്യാങ്സ്റ്റർ. അപ്പൊ ഗുണ്ടകളുടെ രാജ്യം എന്നാണ് അതിന്റെ തലക്കെട്ട്. അതൊരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, എസ്എഫ്ഐയുടെ ബംഗാളിലെ ആദ്യത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു സുഭാഷ് ചക്രവർത്തി. ബുദ്ധദേവ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളാണ്. മന്ത്രിസഭാംഗമായി അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായി. വലിയ ഗുണ്ടയായിരുന്നു ഈ ഇയാളുടെ ഗുണ്ടായ്സ്. എസ് എഫ് ഐ കാലം മുതലേ തുടങ്ങുന്ന ഗുണ്ടായ്സാണ്.
അപ്പൊ സുഭാഷ് ചക്രവർത്തി ഈ ക്രിമിനലുകളെ മുഴുവൻ സഹായിക്കുന്നയാളാണ്. ഇതിനെക്കുറിച്ച് ആക്ഷേപം വന്നു, പത്രങ്ങളിൽ ആക്ഷേപം വന്നു, വാർത്തകൾ വന്നു, എതിർപ്പുകൾ വന്നു, പാർട്ടിക്കുള്ളിൽ വിമർശനം വന്നു. അപ്പൊ സുഭാഷ് ചക്രവർത്തി ന്യായീകരിച്ചത് ഈ SFI ക്കാരൊക്കെ ഒരുതരം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരാണ്, സാമൂഹ്യ സേവകരാണ്, ആരെങ്ങനെ കുറ്റം പറയാൻ പാടില്ല, സാമൂഹ്യ സേവകർ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. ഇവിടെ രക്ഷാപ്രവർത്തനമാക്കി, സുഭാഷ് അയാൾ സുഭാഷ് ചക്രവർത്തി എന്ന് പഠിച്ച സുഭാഷ് ചക്രവർത്തിയാണ് ഈ വാക്ക് അവരെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞത്. അവര് സാമൂഹ്യ പ്രവർത്തകരാണ്, അവരെ അങ്ങനെ ആക്രമിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷേ സുർജ്യാ ഭൗമിക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ SFI യുടെ അരഗൻസ് ക്യാമ്പസുകളിൽ തുടങ്ങിയപ്പോൾ തന്നെ അതിനെതിരെ വിമർശനം വന്നു. ഉദാഹരണത്തിന് പ്രസിഡൻസി കോളേജിൽ ഒരു പുതിയ കുട്ടി ചേർന്നു, ആ കുട്ടിയോട് SFI ക്കാർ 20 രൂപ സംഭാവന ലഭിച്ചു 90-കളുടെ തുടക്കത്തിലാണ്. അപ്പൊ ആ കുട്ടിയുടെ 20 രൂപ പ്രസിഡൻസി കോളേജില്, ബംഗാൾ കൽക്കത്തയില്, കൊൽക്കത്ത പ്രസിഡൻസി കോളേജിൽ. അപ്പൊ ആ കുട്ടി പറഞ്ഞു, എന്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് അത് 20 ഒന്നും തരാൻ പറ്റില്ല. വലിയ തുകയാണ്, അന്ന് വലിയ പൈസയാണ്, കുട്ടികളുടെ കയ്യിൽ അത്ര പൈസയൊന്നും ഉണ്ടാവില്ല. ബംഗാൾ നമുക്കറിയാം കുറെ കൂടി ദരിദ്രമായ ഒരു പ്രദേശമാണ്, കേരളം പോലെയല്ല. ആ കുട്ടി കൊടുത്തില്ല, കുട്ടി പറഞ്ഞു, എന്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ഈ ബസ്സിന് പോകാൻ തന്നെ പൈസ കമ്മിയാണ്, അതുകൊണ്ട് 20 രൂപയൊന്നും തരാൻ പറ്റില്ല. അപ്പൊ ഇവരെ ഈ കുട്ടിയെ മർദ്ദിച്ചു, ചീട്ടത്തടിച്ചു, വളഞ്ഞിട്ട് മർദ്ദിച്ചു. അത് വലിയ വാർത്തയാണ്. അങ്ങനെ പിന്നെ തുടർച്ചയായിട്ട് ക്യാമ്പസുകളിൽ നിന്ന് വാർത്തകൾ വരാൻ തുടങ്ങി, പെൺകുട്ടികളെ ആക്രമിക്കുന്നത്, എതിർ പാർട്ടിയിലുള്ള അനുഭവമുള്ളവരെ ആക്രമിക്കുന്നത്, ഇവർക്ക് വഴങ്ങാത്തവരെ ആക്രമിക്കുന്നത്. ഇതൊരു വലിയ പ്രശ്നമായി മാറി. ഇത് വലിയ പ്രശ്നമായി മാറിയപ്പോഴാണ് മമതാ ബാനർജിയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന് വേണ്ടി അവര് ഗുണ്ടകളെ ക്യാമ്പസിലേക്ക് അയക്കുന്നത്. പുറത്തുനിന്നുള്ള ഗുണ്ടകൾ കയറി ക്യാമ്പസ് കയറി SFI ക്കാരെ നിരപ്പാക്കി. SFI നേതാക്കൾ പുറത്തു വന്നാൽ പുറമേ നടിയിട്ടാണ് തുടങ്ങി. അപ്പൊ ക്യാമ്പസിനകത്തും പുറത്തും SFI ക്ക് അതിന്റെ നേതാക്കന്മാർക്ക് മർദ്ദനം ഏൽക്കുന്ന സ്ഥിതി വന്നു. അതോടുകൂടിയാണ് SFI എന്ന് പറയുന്ന സംവിധാനം ബംഗാളിൽ ഇല്ലാതായി പോയത്. സാമൂഹ്യ പ്രവർത്തകരൊന്നും പിന്നെ രംഗത്ത് കണ്ടില്ല, അവരൊക്കെ അവരുടെ വഴിക്ക് പോയി. കേരളത്തിൽ ഇതാണ് അടിസ്ഥാന ഗുണ്ടായിസം തുടങ്ങിയത്, ഇവര് തന്നെയാണ് SFI തന്നെയാണ്. അതിനെ പ്രതിരോധിക്കാനാണ് മമതയുടെ കൂട്ടർ കയറിയത്. അതെ അതെ, ഗവൺമെന്റ് വന്നപ്പോ, തുടർച്ചയായിട്ട് ഗവൺമെന്റ് വന്നപ്പോ, ജ്യോതി ബോസിന്റെ ഭരണവും ബുദ്ധദേവന്റെ ഭരണമൊക്കെ 34 വർഷത്തെ ഭരണമല്ലേ, 34 വർഷം കൊണ്ട് ആ ആ ഭരണത്തിൽ ആദ്യം ഭരണം ഉണ്ടാക്കാൻ വേണ്ടി വോട്ട് ചെയ്ത ആളുകള് അവർക്ക് ശേഷം ഈ 34 കൊല്ലത്തിനിടയ്ക്ക് ജനിച്ച ആളുകളുണ്ട്. മുമ്പത്തെ അതിനുമുമ്പത്തെ സിദ്ധാർത്ഥ ശങ്കറായുടെ അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളൊക്കെ മറന്നുപോയിട്ട് 34 കൊല്ലം കൊണ്ട് ഒരു പുതിയ തലമുറ വരികയല്ലേ, ഒന്നിലേറെ തലമുറ വരികയാണ്. അവർക്ക് പഴയ അനുഭവങ്ങൾ അറിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് അറിയില്ല, പഴയ കാര്യങ്ങൾ അറിയില്ല. സ്വാഭാവികമായിട്ട് അവര് ഈ ക്രിമിനൽ, അവര് ഭരണത്തിലാണ്, ഭരണത്തിലേക്ക് ജനിച്ചു വീണവരാണ്, വേറെ പ്രശ്നങ്ങൾ അവർക്കില്ല, രാഷ്ട്രീയ പ്രവർത്തനമില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ഈ അക്രമപരതയാണ് യഥാർത്ഥത്തിൽ ബംഗാളിൽ പിന്നെ CPMലേക്കും DYFയിലേക്കൊക്കെ വന്നത്. അത് ബംഗാളിലെ ഇടതുപക്ഷത്തെ പൂർണ്ണമായി തകർക്കുകയാണ് ചെയ്തത്. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണാത്ത രസകരമായ ഒരു കാര്യം, ബംഗാളിലെ അസംബ്ലിയിൽ 294 അംഗങ്ങളാണ് ഉള്ളത്. 294, ആ 294 അംഗങ്ങളിൽ 34 വർഷം ഭരിച്ച മുന്നണിയുടെയോ പാർട്ടിയുടെയോ ഒരൊറ്റ അംഗം പോലും ഇല്ല. CPIക്ക് ആളുകളില്ല, CPMനില്ല, ഫോർവേഡ് ബ്ലോക്കിനില്ല, RSPക്ക് ഇല്ല. ഈ 4 പാർട്ടികളാണല്ലോ മുന്നണി, ആരുമില്ല, ഒരാളും ഇല്ല. എന്നിട്ട് ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ജ്യോതി ബസുവിന്റെ 100-ാം ജന്മവാർഷിക ദിനം ആചരിക്കുകയാണ് ബംഗാൾ അസംബ്ലിയിൽ. 34 കൊല്ലം ഭരണം നടത്തിയ ഒരു മുന്നണിയുടെ വലിയ നേതാവായിരുന്നല്ലോ അദ്ദേഹം. അപ്പൊ ജ്യോതി ബാസുവിനെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ ഒരൊറ്റ CPMക്കാരല്ല, ഒരൊറ്റ MLA ഇല്ല, അസംബ്ലിയിൽ MLA ഉണ്ടെങ്കിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ മമതാ ബാനർജി പറഞ്ഞു, എന്റെ ഒരു വലിയ സങ്കടം, ജ്യോതി ബാബു നല്ല രാഷ്ട്രീയക്കാരനായിരുന്നു, പക്ഷെ എന്റെ സങ്കടം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ഒരാളും അദ്ദേഹത്തെ അനുസ്മരിക്കാൻ വേണ്ടി ഈ സഭയിലില്ല എന്നുള്ളതാണ്. ഒരാളും ഇല്ല, ഒറ്റയാളില്ല, ഒറ്റ CPM MLA CPI MLA ഒന്നും ഇല്ല. ഇതാണ് ബംഗാൾ. ഈ ബംഗാളിനെ കോപ്പി അടിക്കുകയാണ് കേരളത്തിലെ സഹകൾ ചെയ്യുന്നത്. ബംഗാളിലെ അവസ്ഥ കേരളത്തിലേക്ക് വരികയാണ്. അപ്പൊ ഈ ക്രിമിനലുകളുടെ നഴ്സറി ആയിട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ മാറ്റുകയാണ്. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് സുരേഷ് കുറുപ്പിനെ കുറിച്ചും CP ജോണിനെ കുറിച്ചും. ഏറ്റവും മികച്ച രാഷ്ട്രീയ നേതാക്കളായിട്ട് അവർ പിന്നീട് വന്നു, ഏറ്റവും മികച്ച രാഷ്ട്രീയ പ്രവർത്തകരായി വന്നു. അവർക്കെതിരെ ഇപ്പോഴും ആരും ഒന്നും പറയാറില്ല, അവരെ കുറിച്ച് എന്തെങ്കിലും ആക്ഷേപം പറയാനില്ല. പിന്നീട് ഒരുപാട് പേര് വന്നു, കോടിയേരി, KBALAN, MA BABY, തോമസ് ഐസക്, ജെയിംസ് മാത്യു, സുകന്യ, അങ്ങനെ ഒരു വലിയ നിര നേതാക്കൾ വന്നു. അവരെല്ലാം SFI യിലൂടെ പരിശീലിപ്പിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ വരുന്നവർ അവരുടെ ഒരു സ്റ്റേറ്റർ ഉള്ളവരല്ല. അപ്പോൾ വരുന്ന ഒരാൾ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പേരുകൾ പോലെയാണ്, ഒരാളും അങ്ങനെ ഒരു സ്റ്റേറ്ററുള്ള ആളില്ല. അവർ വായിക്കുന്നില്ല, അവർ പഠിക്കുന്നില്ല, പുതിയ ലോകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, ജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറുന്നില്ല, അവർക്ക് ഭാവിയെക്കുറിച്ച് ലക്ഷ്യമില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി ഇവർക്കെല്ലാം നേരിട്ട പ്രശ്നം, അവർക്ക് ഭാവിയിൽ ഈ സോഷ്യലിസം എന്നുള്ള സംഗതി പോയല്ലോ, അങ്ങനൊരു സോഷ്യലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് മാറി. ഇടക്കാലത്ത് സോവിയറ്റ് യൂണിയൻ നടന്നതിനു ശേഷം കോഴിക്കോട് നടന്ന SFI യുടെ അഖിലേന്ത്യാ സമ്മേളനത്തില്
നമുക്ക് ഈ കുടിയിൽ നിന്ന് സോഷ്യലിസം എന്നുള്ള വാക്ക് മാറ്റണം എന്നുള്ളൊരു പ്രമേയം വരെയുണ്ടായി. അന്നത്തെ ചർച്ച സെക്രട്ടേറിയറ്റിനാണ് ഒരു പ്രമേയം കൊണ്ടുവന്നു, ശരി. സോഷ്യലിസം ലോകത്തൊന്നും പോയിരിക്കുന്നു, അതുകൊണ്ട് നമുക്കത് മാറ്റണം. പക്ഷെ ഭൂരിപക്ഷം അന്നേ ഈ വരുന്നത് സത്യം പറയുന്നവര് അകത്ത് അകത്ത് സത്യം പറയുന്ന ആരോ ഉണ്ടായിരുന്നു അർത്ഥം. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അത് കൃഷ്ണപ്രസാദായിരുന്നു. ഓ കൃഷ്ണപ്രസാദിന്റെ കാലത്താണ് അത് വരുന്നത്. അദ്ദേഹം പറഞ്ഞു ഇത് ആവശ്യമില്ല, അത് പോയി, ലോകത്തൊന്നും പോയിരിക്കുന്നത്, നമ്മൾ ആ കൊടിയിൽ അത് വെക്കണം, ആ വാക്ക് വെക്കണം, വെക്കേണ്ടതില്ല എന്ന്. പക്ഷെ പുറമേ മറ്റു സ്റ്റേറ്റിൽ നിന്ന് വന്നവരൊക്കെ ഒരു സോഷ്യലിസ്റ്റ് സ്വപ്നമുള്ള ആളുകളായത് പറഞ്ഞു അത് മാറ്റാൻ പറ്റില്ല. അങ്ങനെയാണ് അത് കൊടിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം കുട്ടികൾക്ക് അറിയില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞ അർത്ഥം കുട്ടികൾക്ക് അറിയില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് എതിരഭിപ്രായങ്ങളെ അംഗീകരിക്കലാണല്ലോ ജനാധിപത്യം. അത് മാനിക്കലും കേൾക്കലും ആണ്. ഓ എസ് എഫ് ഐക്ക് സ്വാധീനമുള്ള ഒരു ക്യാമ്പസിലും എതിരാളികളില്ല. എതിരാളികളില്ല, അവർക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റില്ല, അവരുടെ നോമിനേഷൻ ആരും വാങ്ങൂല. ഒരു കുട്ടി നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നോമിനേഷൻ വാങ്ങാൻ ആളില്ല, മത്സരിച്ചാൽ അവർക്ക് ക്യാമ്പയിൻ നടത്താൻ പറ്റില്ല, ക്ലാസ് കയറാൻ പറ്റില്ല. ഇങ്ങനെയാണ് എതിരില്ലാതെ ജയിക്കുന്നത്. ഇപ്പൊ ചില സ്ഥലത്തൊക്കെ എതിര് വന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ പോയി, പരിയാരം മെഡിക്കൽ കോളേജിലെ യൂണിയൻ പോയി, പല സ്ഥലത്ത് എതിരാളികൾ അതെ. വന്നു തുടങ്ങി. കാരണം അവർ കുറെക്കൂടി ജനാധിപത്യമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. പക്ഷെ ഈ എതിരില്ലാത്ത ഒരു ഒരു സംഘടന എന്നുള്ള വ്യാധി വരുന്നത് മാഫിയാവൽക്കരണത്തെ, ക്രിമിനൽ വൽക്കരണത്തെ സഹായിക്കുകയും ചെയ്യുക, അതാണ് ഇപ്പൊ നേരിടുന്ന പ്രശ്നം. അതുകൊണ്ട് ജനങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ CPM പോലെ ഒരു പാർട്ടിക്ക് അതിനോട് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം SFI ക്കാർ പറയും ഞങ്ങൾ സ്വതന്ത്ര ജനാധിപത്യ സംഘടനയാണ്, ഞങ്ങൾ കാര്യമായിട്ട് കടപ്പാടില്ല പറയും. പക്ഷേ SFI ക്കാർക്ക് അതിനകത്ത് പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരൊക്കെ പാർട്ടി അംഗീകരിക്കാൻ ബാധ്യതയാണ്, ഫ്രാക്ഷൻ ഉണ്ട്. അതുകൊണ്ട് പാർട്ടി യോഗം വിളിച്ചാൽ അവർ പാർട്ടി ആഫീസിൽ പോയി യോഗത്തിലിരിക്കണം, പാർട്ടി സെക്രട്ടറിയുടെ വിമർശനം കേൾക്കണം, തീരുമാനങ്ങൾ അവിടെ നിന്നാണ് വരിക. അതുകൊണ്ട് ഇത് CPMനും തലവേദനയാണ്. ഈ തലവേദന എങ്ങനെയാണ് അവർ മറികടക്കുക എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇത് ഒരു പൊതുസംഭവത്തിനകത്ത് ഇങ്ങനെ വിദ്യാർത്ഥികളെ കെട്ടഴിച്ചു വിട്ടിട്ട് അക്രമം നടത്തിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് അവർ ആലോചിക്കേണ്ടതുണ്ട്. യെസ് രണ്ടാമത്തെ അങ്ങനെ പ്രശ്നം, വരുമ്പോ യെസ് എന്താണ് പറഞ്ഞോളൂ. ഈ SFI നടത്തിയ സമരങ്ങൾ നമ്മൾ ഇന്നൊന്ന് തിരിഞ്ഞു നോക്കുക. കേരളത്തിൽ ഏതൊക്കെ കാര്യങ്ങൾക്കെതിരെ SFI സമരം നടത്തിയിട്ടുണ്ടോ, പിന്നീട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ SFI വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് ഇതിലൊരു ചരിത്രത്തിലൊരു തമാശ. അതെ അതെ, ഏറ്റവും ശക്തമായ സമരം നടക്കുന്നത് 90-കളുടെ തുടക്കത്തിൽ അങ്കവാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയില് അവര് ഈ ഒരു ഒരു സ്വാശ്രയ കോഴ്സ് കണ്ണിന്റെ ഓഫ്താൽമോളജിയുടെ തുടങ്ങുകയാണ്. അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് സമരം തുടങ്ങി, ഒരു കോഴ്സ് തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സമരം തുടങ്ങി. പിന്നീട് സ്വാശ്രയ കോളേജുകൾ വരുമ്പോൾ അതിനെതിരെ സമരം നടത്തി, വലിയ സമരം, വയലന്റ് ആയ സമരങ്ങൾ, ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായ സമരം. പക്ഷെ അത് രണ്ടും കേരളത്തിൽ പ്രായോഗികമായിട്ട് വന്നു. സ്വാശ്രയ കോളേജുകൾ വന്നു, സ്വകാര്യ കോളേജുകളിലൊക്കെ ഇത്തരം സ്വകാര്യ കോഴ്സുകൾ വന്നു. പിന്നെ ഒരു വലിയ സമരം നടന്നു, അത് ഒരു ലോകപ്രസിദ്ധനായ ഒരു അംബാസഡർ TP ശ്രീനിവാസനെ SFI ക്കാർ മർദ്ദിച്ച ഒരു സമരം ഉണ്ടായിരുന്നു. അത് വിദേശ യൂണിവേഴ്സിറ്റികൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ്. കഴിഞ്ഞ ബജറ്റില് കേരളത്തിൽ വിദേശ യൂണിവേഴ്സിറ്റികൾ വരാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. പ്രഖ്യാപിച്ചു. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് SFI നയപരമായിട്ട് വേണ്ട എന്ന് പറഞ്ഞ് വളരെ സംഘടിതമായിട്ട് വയലന്റായി സമരം നടത്തിയത്, അതൊക്കെ കേരളത്തില് ഈ SFI യുടെ മൂത്താപ്പന്മാര് ഭരണത്തിൽ വരുമ്പോൾ നടപ്പാക്കുന്നുണ്ട്. അന്നേരം അതിന് അവർക്ക് വേറെ ന്യായങ്ങളുണ്ട്, അതില്ലാതെ ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഫണ്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് ചെയ്യും. നവോദയ സ്കൂളുകൾ തുടങ്ങിയപ്പോൾ വലിയ സമരമായിരുന്നു, വലിയ പ്രശ്നമായിരുന്നു. അതിനുമുമ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾക്കെതിരെ വലിയ പ്രശ്നമായിരുന്നു. പക്ഷെ അവസാനം സർക്കാർ സ്കൂളുകളിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയം തുടങ്ങാൻ തീരുമാനിച്ചു. ഇംഗ്ലീഷ് മീഡിയമേ പറ്റില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ പിന്നീട് ഇംഗ്ലീഷ് മീഡിയം വന്നു. നവോദയ സ്കൂളുകൾ വരുമ്പോൾ അതിനു മുമ്പിലൊക്കെ സമരമായിരുന്നു, അത് രണ്ടുതരം പൗരന്മാരുണ്ടാക്കുന്നു, രണ്ടുതരം വിദ്യാഭ്യാസം ഉണ്ടാക്കുന്നു. ഇപ്പൊ നവോദയ സ്കൂളിനേക്കാൾ മെച്ചപ്പെട്ട സ്വകാര്യ സ്കൂളുകളിലാണ് നേതാക്കളുടെ മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ കാര്യങ്ങളിൽ SFI സമരം ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ പിന്നീട് നിരാകരിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രപരമായിട്ട് SFI ക്ക് അങ്ങനെ ഒരു വൈരുദ്ധ്യം കൂടിയിട്ട് ഇത് അവർക്ക് മനസ്സിലാവുന്നില്ല. SFI സമരം ചെയ്യുന്ന കുട്ടികൾക്ക് ഇത് മനസ്സിലാവുന്നില്ല. വരുമ്പോ അല്ല, ഇത് എനിക്ക് തോന്നുന്നത് സ്വതന്ത്രമായ ഒരു സംഘടന എന്ന് പറയുമ്പോഴും CPM ഒരു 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 ഗുണ്ടാസംഘമായി, ഒരു തരം പടയാളികളുടെ ഒരു കൂട്ടമായി കയറൂരി വിട്ടുകൊണ്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ചുറ്റുപട്ടാളമായി SFI മാറിയതിന്റെ ഒരു ദുരന്തം കൂടിയാണ്. ആ ദുരന്തം നമ്മൾ അനുഭവിക്കുന്ന പല തരത്തിലാണ്. ക്യാമ്പസുകളിൽ നിന്ന് SFI ഇല്ലാതെ പോകുന്നു, ബംഗാൾ SFI തകർത്തിരിക്കുന്നു. കൃത്യമായും പിണറായി വിജയൻ SFI യെ ന്യായീകരിക്കേണ്ടി വരുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഈ കേരളത്തിൽ CPMനെ തകർക്കുന്നതിൽ പിണറായിക്കുള്ളതിനേക്കാൾ നല്ല പങ്ക്, അല്ലെങ്കിൽ പിണറായിയോളം പങ്കെങ്കിലും SFI വഹിക്കുന്നുണ്ട് എന്നതിന്റെ സാക്ഷ്യപത്രം കൂടിയാണത്. അങ്ങനെയാണെങ്കിൽ CPMന് ഇന്നത്തെ അവസ്ഥയിൽ, ഹരി പലപ്പോഴും പറയാറുള്ളത് പോലെ, ഇന്നത്തെ അവസ്ഥയിലുള്ള CPMനെ സംരക്ഷിച്ചിട്ടെന്ത്, തിരുത്തി നന്നാക്കിയിട്ടെന്ത്,
അങ്ങനെ നന്നാക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ എന്ന് പറയുന്നത് പോലെ സോഷ്യലിസം എന്ന വാക്ക് പതാകയിൽ നിന്ന് എടുത്തു മാറ്റണം എന്ന് പണ്ട് കൃഷ്ണപ്രസാദ് ആവശ്യപ്പെട്ട SFI ഇനി SFI തിരുത്തുകയാണോ, അതോ SFI കൂടി ഇല്ലാതായിട്ട് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് ഒരു പുതിയ ഒരു വിപ്ലവ സ്വപ്നങ്ങളുമായി, പ്രണയ സ്വപ്നങ്ങളുമായി, അക്ഷരത്തിന്റെ ഒരു സംസ്കാരവുമായി, ഗുരുക്കന്മാരെ ആദരിക്കാനുള്ള ഒരു ഒരു മനോഭാവവുമായി ഒരു പുതിയ തലമുറ വരുമെന്നാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? എന്താണ് തിരുത്തു വേണമോ, അതല്ല സമ്പൂർണമായ ആയി തകർക്കപ്പെടേണ്ടതുണ്ടോ? SFI തിരുത്താൻ എളുപ്പമാണ്, കാരണം അത് വിദ്യാർത്ഥികളുടെ ഒരു സംഘടന ആയതുകൊണ്ട് വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നാണല്ലോ SFI ആളുകൾ വരേണ്ടത്. സത്യത്തിൽ കേരളത്തിലെ ഒരു ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു വേലിയേറ്റം 1980 ശേഷം വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ SFI DYP ആണ്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് അല്ലാത്ത ആളുകളെ, കോൺഗ്രസുകാരും മുസ്ലിം ലീഗുകാരും ജനതാദളുകാരും അല്ലാത്തവരൊക്കെ ആയ RSS പോലെ ആയ ആളുകളെ, കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെ ക്യാമ്പസുകളിൽ വെച്ച് ആകർഷിച്ചെടുക്കുക. ക്യാമ്പസുകളിൽ അവർ മുമ്പ് ആകർഷിച്ചിരുന്നത് കുറെ കൂടി മെച്ചപ്പെട്ട രാഷ്ട്രീയം പറഞ്ഞിട്ടാണ്. ലോകത്ത് നടക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും, സാംസ്കാരികമായി പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും, കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഇപ്പൊ മുമ്പൊക്കെ സർവകലാശാല യൂണിയനുകളൊക്കെ നടത്തുന്ന പരിപാടികളൊക്കെ വലിയ ജനകീയ പരിപാടികളാണ്, ജനങ്ങളുടെ പിന്തുണയുണ്ടാവും. കുട്ടികൾ നടത്തുന്ന പരിപാടിയാണെങ്കിലും രക്ഷിതാക്കളും അല്ലാത്തവരൊക്കെ അതിൽ കേൾക്കാൻ വരും, കാണാൻ വരും, അവർ അതിന് സംഭാവന ചെയ്യും, പല രീതിയിൽ സഹായിക്കും. ഇന്ന് സർവകലാശാല യൂണിയനുകളുടെ യുവജനോത്സവങ്ങളൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഒരാളും ശ്രദ്ധിക്കാറില്ല. ഇതിന് അതെവിടെയോ നടക്കുന്നുണ്ട്, പലതും നടത്താത്ത പരിപാടിയുടെ പേരിൽ വൗച്ചർ എഴുതി വാങ്ങിയിട്ട് ചെക്ക് വാങ്ങി പോകുന്ന ഏർപ്പാടുകളാണ്, അത് SFI ഫണ്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. മുമ്പ് അങ്ങനെയല്ല, മുമ്പ് കുറെ കൂടി ജനകീയമായിട്ട് അതൊരു ഒരു നാടിന്റെ ഒരു സാംസ്കാരിക ഉത്സവമായിട്ടാണ് മാറും, എല്ലാവരും അത് വരും. അങ്ങനെ വരുന്ന ആളുകൾക്ക് ഇത് കൊള്ളാമല്ലോ, ഈ കുട്ടികൾ കൊള്ളാം, നല്ല കുട്ടികളാണ്, അവർക്ക് വിദ്യാഭ്യാസത്തിൽ താല്പര്യമുണ്ട്, അവര് ലോകത്തെ കുറിച്ച് നന്നായി പഠിക്കുന്നുണ്ട്, അവർക്ക് രാഷ്ട്രീയം നന്നായിട്ട് അറിയാം, സംസ്കാരമുണ്ട്, അതിന്റെ പേരിലാണ് മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നത്. ഇന്നിപ്പോ അങ്ങനെയല്ല, ഇന്ന് ഇടതുപക്ഷ കുടുംബങ്ങളിൽ വരുന്നവർ പോലും SFI ഒരു ഭാരമാണ്. SFI അങ്ങനെ നിൽക്കാൻ പറ്റും, SFI ഒരു മർദ്ദനമുണ്ട്, അവരുടെ ഭീഷണിയുണ്ട്. ഇടതുപക്ഷ കുടുംബങ്ങളിലുള്ളവർ പോലും വലതുപക്ഷത്തേക്ക് പോകുന്ന സ്ഥിതിയാണ്. അതെ, CPM നേതാക്കന്മാരുടെ മക്കൾ ആരും തന്നെ SFI ഏറെക്കുറെ അറിയപ്പെടുന്ന ഒരു ലീഡറുടെയും മക്കൾ ഇല്ലല്ലോ. ഇല്ല, അങ്ങനെ കാര്യമായിട്ട് ആരും ഉണ്ടല്ല, ആരും വരില്ല, കാരണം അവരൊന്നും SFI ഉള്ള സ്ഥലത്ത് അവരുടെ കുട്ടികളെ ചേർക്കൂല. ഇത് വലിയ കുഴപ്പമില്ലെന്ന് അറിയാതെ അവർക്കറിയാലോ, അവർക്കാണല്ലോ നന്നായിട്ട് അറിയുന്നത് എന്തായാലും സ്വഭാവം എന്നുള്ളത്. അതുകൊണ്ട് SFI ശക്തമായ ഒരു സ്ഥലത്തും ഇവരാരും മക്കളെ ചേർക്കൂല. കക്ഷി രാഷ്ട്രീയം സംഘടന ഇല്ലാത്ത സ്ഥലങ്ങളിലെ അവർ കുട്ടികളെ പഠിപ്പിക്കുള്ളൂ, കാരണം അവരുടെ കുട്ടികൾ ഭാവിയില് വലിയ ബിസിനസ്മാൻമാരും ഉദ്യോഗസ്ഥരും ഒക്കെ ആയി മാറേണ്ടവരാണ്. അത് ഇങ്ങനെ, പക്ഷേ ഈ പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളെയാണ് ഇവര് പിടിച്ചെടുത്തത്, അവരുടെ വിദ്യാഭ്യാസം കുഴപ്പത്തിലാക്കുക എന്നുള്ളതാണ് SFI ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ വലിയ ഗുരുതരമായ ഒരു പക്ഷേ SFI തിരുത്താൻ സാധ്യമാണ് എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുമ്പോഴും SFI ഒരു പ്രതീക്ഷയും ഇല്ലാത്ത വിധത്തിലാണ് CPM ലീഡർഷിപ്പ് മുന്നോട്ട് പോകുന്നത്. അപ്പോ പിന്നെ ആര് നന്നാക്കും, ആര് തിരുത്തും? അല്ല, അത് ക്യാമ്പസിനകത്തുനിന്നൊരു ഇത് വരേണ്ടതുണ്ട്. കാരണം ഇപ്പം 2.5 ലക്ഷം കുട്ടികളാണ് കഴിഞ്ഞ ഒരു ഒരു കൊല്ലം കൊണ്ട് കേരളം വിട്ടുപോയത്. ഇപ്പൊ +2 കഴിയുന്ന കുട്ടികൾ തന്നെ വിദേശത്തേക്ക് പോവാണ്, വിദേശത്ത് പഠിച്ചാൽ മതി എന്നാണ്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് പഠിച്ചാൽ മതി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ അവർ ഒരു ഇത് വെച്ചു, മലയാളി കുട്ടികൾക്ക് ഇത്രയും കൊടുക്കാവൂ എന്ന് പറഞ്ഞു വെച്ചു. കാരണം ഇവിടെയുള്ള കുട്ടികൾ മുഴുവൻ JNU പോയിട്ട് അവിടെ ബീഹാറിന്ന് UP നിന്ന് വരുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ പറഞ്ഞ ഒരു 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 ബെഞ്ച് മാർക്ക് വേണം, മലയാളി കുട്ടികളുടെ ഈ തള്ളിക്കയറ്റം തടയണമെന്ന് അവർ പറയാം. പുറത്തേക്കാണ് കുട്ടികൾ പോകുന്നത്, കാരണം ഇവിടുത്തെ ക്യാമ്പസിനകത്ത് മര്യാദയ്ക്ക് വിദ്യാഭ്യാസം നടക്കൂല, അധ്യാപകർ പഠിപ്പിക്കുന്നില്ല, പഠിക്കാൻ വേണ്ട സൗകര്യമില്ല, ക്ലാസ് നടക്കുന്നില്ല, സമരം, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ ഭയത്തിന്റെ അന്തരീക്ഷമാണ്, ഒരു സ്വതന്ത്രമായിട്ട് കുട്ടികൾക്ക് ഇടപഴകാനുള്ള അവസ്ഥയില്ല, അവർ ഒരു പുതിയ രാഷ്ട്രീയം പറയുന്നുമില്ല. ഒരു തമാശ ചിന്തിച്ചാല് ചൈനയ്ക്ക് 1980കളുടെ തുടക്കത്തിലും 70കളുടെ പകുതിയിലുമാണ് UN അംഗത്വം കിട്ടി. ഐക്യരാഷ്ട്രസഭയിൽ ചൈനയെ അംഗമായിട്ട് എടുത്തു. കുറെ കാലമായിട്ട് അമേരിക്ക തടഞ്ഞു വെച്ചിരുന്നു ചൈനയുടെ എടുക്കാൻ പാടില്ല. അപ്പൊ ചൈനയ്ക്ക് അംഗത്വം കിട്ടിയപ്പോ SFI നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ വലിയ പ്രകടനം നടക്കുകയാണ്, വലിയ പ്രകടനം. SFI മാത്രമല്ല, ചുമട്ടുതൊഴിലാളികളുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്. ഈ ചുമട്ടുതൊഴിലാളികൾക്കൊന്നും ചൈനയെ പറ്റി അവർ കേട്ടിട്ടുണ്ട്, ഈ UN അംഗത്വം കൊണ്ട് എന്താ കാര്യത്തിൽ അവർക്കറിയില്ല, അവർക്കൊരു പിടിയില്ല. ചൈനയ്ക്ക് എന്തോ ഒരു വലിയ കാര്യം കിട്ടിയത് അവർക്കറിയാം, പക്ഷെ അവർ ലോറി പിടിച്ചിട്ട് ഈ പ്രകടനത്തിന് കൂടെ വരികയാണ്, SFI സംഘടിപ്പിച്ച പ്രകടനം. അപ്പൊ ചൈനയ്ക്ക് UN അംഗത്വം കിട്ടിയാൽ തിരുവനന്തപുരത്ത് പ്രകടനം നടക്കുന്ന ഒരു കാലം SFI ഉണ്ട്. SFI അന്ന് വലിയ ശക്തിയല്ല, ചെറിയ പ്രശ്നമാണ്, SFI ശക്തമാണ് AASF. പക്ഷെ അവർ ചൈനക്കെതിരായോണ്ട്, അവർ റഷ്യയുടെ ആളുകളായോണ്ട് ചൈനയ്ക്ക് UN അംഗത്വം കിട്ടിയാല് അവിടുത്തെ ചുമട്ട തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒക്കെ ലോറി പിടിച്ചു വന്ന് പ്രകടനം നടത്തുക. അത്രയ്ക്ക് ലോകരാഷ്ട്രീയമായിട്ട് അപ്റ്റുഡേറ്റ് ആയി നിന്നിരുന്ന ആളുകളാണ്. ഇന്നിപ്പോ
നമുക്ക് എസ് എഫ് ഐ നിന്ന് അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചൈനയല്ല, ഇസ്രായേൽ അല്ല, പലസ്തീൻ അല്ല, എന്തായാലും എസ് എഫ് ഐക്ക് അത് പ്രശ്നമില്ല. അവർക്ക് അവർക്ക് വേറെ രീതിയാണ്. അവർക്ക് ഇടിമുറികൾക്ക് പുറത്തുള്ള ഒരു ലോകമേ ഇല്ല. ഇല്ല ഇല്ല, അവർ ഇടിമുറിയിൽ ഇങ്ങനെ കഞ്ചാവ് വെച്ചിരിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട വിനോദം. യെസ് എന്നിട്ട് തമ്മിൽ സത്യകുത്ത് നടത്തുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഒരു യെസ് സാമൂഹ്യ വിപത്തായിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. യെസ് എസ് എഫ് ഐ എന്ന സാമൂഹ്യ വിപത്തിനെ, അത് അങ്ങനെ ആയിക്കഴിഞ്ഞ സ്ഥിതിക്ക് അതിനെ അങ്ങനെ വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല, നാട് മുഴുവൻ അങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാലത്ത് എസ് എഫ് ഐയുടെ സ്വപ്നങ്ങളെ, എസ് എഫ് ഐയുടെ ആശയലോകത്തെ പുനഃസൃഷ്ടിക്കുന്ന ഒരു പുതിയ പുതിയ വിദ്യാർത്ഥി പ്രതീകത്തെ നമ്മുടെ സമൂഹം തന്നെ കണ്ടെത്തി വികസിപ്പിച്ചെടുക്കും, കാലം അത് ആ നീതി നിർവഹിക്കും എന്ന് പ്രതീക്ഷിക്കുകയല്ലാതെ മറ്റൊന്നും നമ്മുടെ മുമ്പിൽ ഒരു വഴിയും ഇല്ല എന്നാണ് ഹരി പറഞ്ഞു വരുന്നത് എനിക്ക് തോന്നുന്നു. ഹരിക്ക് ഇത് അവസാനിപ്പിക്കാൻ നമ്മുടെ സമയം കുറെ കഴിയുന്നതുകൊണ്ട്. അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തൊന്നും പൊതുസമൂഹത്തൊന്നും എസ് എഫ് ഐയുടെ പരിമിതികളെയും അതിന്റെ കുഴപ്പങ്ങളെയും കുറിച്ചുള്ള വിമർശനങ്ങൾ വരുന്നു വരികയും പുതിയ ജനാധിപത്യ ഉള്ളടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു വരികയും വേണം. അതാണ് കേരളം ആവശ്യപ്പെടുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.